Hi friends, നമുക്കിന്ന് ഹയർ 531 ലിറ്റേഴ്സ് ട്രിപ്പിൾ കൂളിംഗ് ഫ്രഞ്ച് ഡോർ സൈഡ് ബൈ സൈഡ് റെഫ്രിജറേറ്ററിൻ്റെ ഫീച്ചേഴ്സ് ഒന്ന് പരിചയപ്പെടാം. ഇതിൻ്റെ ഫ്രണ്ട് ഡോറ് ഗോൾഡൻ ഗ്ലാസ് ഫിനിഷ്ഡ് ആയതുകൊണ്ട് നമുക്കുള്ളത് അടുക്കളയിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ലൊരു റോയൽ ലുക്കായിരിക്കും നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് ക്ലീൻ ചെയ്യാനും ഡോറെല്ലാം ക്ലീൻ ചെയ്യാനും ഡസ്റ്റ് പ്രൂഫാണ്, അതുകൊണ്ട് ക്ലീൻ ചെയ്യാനും നല്ല എളുപ്പമായിരിക്കും. ഇതൊരു ബോട്ടം മൗണ്ട് റെഫ്രിജറേറ്ററാണ്. ബോട്ടം മൗണ്ട് എന്ന് പറഞ്ഞാൽ ഫ്രീസറിൻ്റെ സെക്ഷൻ താഴെയും ഫ്രിഡ്ജിൻ്റെ സെക്ഷൻ മുകളിലുമായിട്ടാണ് ഇതിൻ്റെ ഡിസൈൻ. അതുകൊണ്ട് നമുക്ക് ഫ്രീസറിലേക്കുള്ള സാധനങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രം കുനിഞ്ഞ് സാധനങ്ങൾ എടുത്താൽ മതി. ഫ്രിഡ്ജ് എപ്പോഴും മുകളിലായതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് നിന്നുകൊണ്ട് തന്നെ അതിലുള്ള സാധനങ്ങളൊക്കെ എടുക്കാൻ കഴിയുന്നതാണ്. രണ്ടാമത്തെ ഇതിൻ്റെ കംപ്രസർ ടെക്നോളജി ഡ്യുവൽ ഇൻവെർട്ടർ ടെക്നോളജിയിലാണ് ഇതിൻ്റെ കംപ്രസറും കൂളിംഗ് കോയിലും എല്ലാം വർക്ക് ചെയ്യുന്നത്. രണ്ടിനും 10 years വാറണ്ടി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഇൻവെർട്ടർ കംപ്രസറിന് 10 വർഷത്തെ വാറണ്ടിയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്രിഡ്ജിൻ്റെ ടെമ്പറേച്ചർ കൺട്രോളർ എല്ലാം നമുക്കിതിൻ്റെ ഡോറിന് മുമ്പിൽ തന്നെയുള്ള കൺട്രോൾ പാനലിലാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇത് സോഫ്റ്റ് ടച്ചാണ്. നമുക്കിതിലൂടെ ഫ്രിഡ്ജിൻ്റെയും ഫ്രീസറിൻ്റെയും അതുപോലെ തന്നെ ചൈൽഡ് ലോക്ക്, അതുപോലെ തന്നെ മൈ സോൺ, ഇങ്ങനെയുള്ള ഫാസ്റ്റ് കൂളിംഗ് ഇതെല്ലാം നമുക്ക് ഈ ഫ്രണ്ടിലെ കൺട്രോൾ പാനലിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഫ്രിഡ്ജിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇതിന് കൂടുതൽ സ്ഥലസൗകര്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ ഫ്രിഡ്ജിൻ്റെ ഭാഗത്തുള്ള സെൻട്രൽ വാൾ പാർട്ടീഷൻ എടുത്ത് മാറ്റിയിട്ട് കൂടുതൽ സ്ഥലം ലഭിക്കുന്നതിനായിട്ട് സൗകര്യം ചെയ്തിരിക്കുകയാണ് ഹയർ. അതുപോലെ തന്നെ താഴത്തുള്ള ഫ്രീസറിൻ്റെ സെക്ഷൻ 2 സെക്ഷനുണ്ട്. അതിലൊന്ന് 118 ലിറ്റർ കപ്പാസിറ്റിയാണ് ഒന്നിനുള്ളത്. ഇതിൻ്റെ വലതുഭാഗത്തുള്ള ഈ ഫ്രീസർ സെക്ഷൻ നമുക്ക് കൺവെർട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജായിട്ടും ഫ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കൺവെർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ കപ്പാസിറ്റി, ഇതിൻ്റെ ഫ്രീസറിൻ്റെ എല്ലാം 3 റാക്കിൽ നല്ല വലിപ്പമുള്ള സ്റ്റോറേജ് സ്പേസ് ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് നമുക്കിതിൽ ഫുഡ് ഐറ്റംസ് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഐസ് ബോക്സാണ്, ഐസ് ട്രേ ആണ്. നമുക്കിതിൽ ഐസ് ക്യൂബായിട്ട് നമുക്ക് പുറത്തേക്ക് എടുത്തിട്ട് ഈ ട്രേ പുറത്തേക്ക് എടുത്തിട്ട് തന്നെ നമുക്കിതിൽ ഇതിൽ നിന്ന് ഐസ് ക്യൂബ്സ് എടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വളരെ ശ്രദ്ധയോടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഈ ബോക്സ് അതിൽ തിരിച്ച് വെക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ആൻറ്റി ബാക്ടീരിയൽ ടെക്നോളജി. ഈ ടെക്നോളജി കൊണ്ട് ഇതിലുള്ള ഫുഡ് ഐറ്റംസിൻ്റെ ബാക്ടീരിയ വിമുക്തമായിട്ട് നമുക്ക് വളരെ ദീർഘകാലം സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അതേപോലെ തന്നെ ഇതിൽ 2 സ്പെഷ്യൽ സോണും കൂടിയുണ്ട്. ഇതൊന്ന് ഹ്യൂമിഡിറ്റി സോണും മറ്റത് ഡ്രൈ സോണുമാണ്. ഈ ഡ്രൈ സോൺ നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ ക്രിസ്പി ആയിട്ടുള്ള സാധനങ്ങൾ ക്രിസ്പി ആയിട്ട് തന്നെ സൂക്ഷിക്കുവാനും, ഹ്യൂമിഡിറ്റി സോൺ നമ്മൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാനായിട്ടാണ് ഈ 2 ട്രേയും സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഡ്രൈ സോണും മറ്റത് ഹ്യൂമിഡിറ്റി സോണും. ഈ 2 ബോക്സിൽ നമുക്ക് 2 തരത്തിലുള്ള ഫുഡ് ഐറ്റംസും സ്റ്റോർ ചെയ്യാൻ പറ്റുന്നതാണ്. അതായത് ഫ്രഷ് ഫ്രൂട്ട്സും ഒരു സൈഡിൽ ക്രിസ്പി ആയിട്ടുള്ള ഐറ്റംസ് ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് ദീർഘകാലം സൂക്ഷിക്കാൻ പറ്റും. ഈ കാണുന്ന ഫ്രണ്ടിലെ ഡോറിലുള്ള ഷെൽഫുകൾക്കെല്ലാം നല്ല വീതി ഉള്ളതുകൊണ്ട് എത്ര വലിയ ബോട്ടിലും അതുപോലെ തന്നെ പാത്രങ്ങളും നമുക്കിതിൽ വളരെ ഈസി ആയിട്ട് ഇതിൽ ഫിറ്റ് ആവുന്നതാണ്. അതുപോലെ തന്നെ നമുക്കിതിൻ്റെ ക്വിക്ക് റിവ്യൂ നോക്കാം. ഇതാണ് ട്രിപ്പിൾ കൂളിംഗ്. ഇതിൻ്റെ മെയിൻ അഡ്വാൻറ്റേജാണ് ട്രിപ്പിൾ കൂളിംഗ്. അതായത് 3 സെപ്പറേറ്റ് കൂളിംഗ് സിസ്റ്റമാണ് ഇതിന് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതായത് 3 കമ്പാർട്ട്മെൻറ്റിൽ സെപ്പറേറ്റ് കൂളിംഗ് സിസ്റ്റം ആയതുകൊണ്ട് ഫുഡിൻ്റെ സ്മെല്ല് പരസ്പരം മിക്സ് ആവാണ്ട് നമുക്ക് ദീർഘകാലം അതിൽ സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. ഇതാണ് ഡ്യുവൽ സോൺ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഡ്രൈ സോണും ഒന്ന് ഹ്യൂമിഡിറ്റി സോണായിട്ട് 2 സ്പെഷ്യൽ സോണുകളാണ് ഇതിലുള്ളത്. ഈ ഡ്രൈ സോണിൻ്റെ ഹ്യൂമിഡിറ്റി ലെവൽ ബിലോ 45% ആയിരിക്കും. വാൾ പാർട്ടീഷൻ, സെൻട്രൽ വാൾ റിമൂവ് ചെയ്തുകൊണ്ടുള്ള സ്പേസ് സൗകര്യം, കൂടുതൽ സ്പേസ് ലഭിക്കുന്നതാണ്.
ഇതാണ് കൺവെർട്ടബിൾ സോൺ. താഴെ റൈറ്റ് സൈഡിലുള്ള ഫ്രീസറിൻ്റെ ഭാഗം കൺവെർട്ട് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഇതിലോട്ട് മാറ്റാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ഹോളിഡേ മോഡിൽ റെഫ്രിജറേറ്റർ ഓഫ് ആകുകയും ഫ്രീസർ ഓൺ ആയിരിക്കുന്നത് കൊണ്ട് ഒരു 90% എനർജി നമുക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അടുത്തതായിട്ട് ആൻറ്റി ബാക്ടീരിയൽ ടെക്നോളജി. ഫുഡിൽ ബാക്ടീരിയ കടക്കാതെ വളരെ ദീർഘകാലം സൂക്ഷിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് സൂപ്പർ കൂൾ ആൻഡ് സൂപ്പർ ഫ്രീസ്. ഇത് നമുക്കൊരു ഫംഗ്ഷൻ നടക്കുമ്പോഴാണ് കൂടുതൽ ഇതിൻ്റെ ആവശ്യം വരുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഐസ് ക്യൂബ് ഉണ്ടാക്കാനോ അതുപോലെ തന്നെ നമ്മളുടെ ഐറ്റംസ് തണുത്ത് കിട്ടുവാനായിട്ട് സൂക്ഷിക്കുവാനൊക്കെ ആയിട്ട് പെട്ടെന്ന് നമുക്ക് പറ്റുന്നതാണ് ഈ സൂപ്പർ ഫ്രീസ് ആൻഡ് സൂപ്പർ കൂൾ ടെക്നോളജി കൊണ്ട് പറ്റുന്നത്. അടുത്തതായിട്ട് ഫസി ലോജിക്. അതായത് ഈ കാണുന്ന സെൻസർ വഴി റൂം ടെമ്പറേച്ചർ സെൻസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൻ്റെ അകത്തെ സാധനങ്ങളുടെ ലോഡ് അനുസരിച്ച് ടെമ്പറേച്ചർ ക്രമീകരിക്കുന്ന ഒരു രീതിയാണ് ഇത്. ഇത് കൊണ്ട് നമുക്ക് ധാരാളം എനർജി സേവിങ്സ് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ കംപ്രസറും ഫാനും എല്ലാം ഫുൾ ഇൻവെർട്ടർ ടെക്നോളജിയിലാണ് വർക്ക് ചെയ്യുന്നത് കൊണ്ട് നല്ല രീതിയിൽ എനർജി സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. ധാരാളം സ്പേസും എനർജി സേവിങ്സും അതുപോലെ തന്നെ നല്ലൊരു റോയൽ ലുക്കുമുള്ള ഈ റെഫ്രിജറേറ്റർ എന്തുകൊണ്ടും നല്ലൊരു ചോയ്സ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതുപോലെ ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും.